വെൽക്കം ബാക്ക് മൈ വീഡിയോ. ഞാൻ ലാല ഫിറോസ് ആണ്. നമ്മൾ ഇന്ന് ഒരു മരമുറിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മരമുറിൻ്റെ സിസ്റ്റം, ഒരു മരം മുറിക്കുമ്പോൾ എന്തൊക്കെ സേഫ്റ്റിയിൽ ഏതൊക്കെ രീതിയിൽ എങ്ങനെ മുറിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ ഷർഫുദ്ദീൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മരം മുറിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സുഹൃത്തിന് തന്നെയാണ്. ഓൻ്റെ വീട് പണിക്ക് ആവശ്യമായ കുറച്ച് തേക്കുകൾ മുറിക്കാനാണ്. കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമാണ്. ലൈനും കാര്യങ്ങളൊക്കെ പോണൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ കുറച്ച് നോക്കിയും കണ്ടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാനും ഷർഫുദ്ദീനും കൂടെ എത്തി. ഞങ്ങളുടെ അടുത്ത് 3 വാളാണുള്ളത്. ഞങ്ങൾക്ക് മരത്തുമ്മ കയറി പഴയകാലം മഴ ഉപ്പല്ല. ഇപ്പോൾ കയറി മുറിക്കാൻ വരെ നമുക്ക് ചെറിയ വാളാണ് ഉപയോഗിക്കുന്നത്. വെയ്റ്റ്ലെസ് സാധനമാണ്. പിന്നെ ഐബെല്ലിൻ്റെ ഒരു അടിപൊളി ഒരു മോട്ടറുണ്ട്. മൊത്തത്തിൽ 3 മോട്ടറാണ്. വലിയ 2 മോട്ടറും ഒരു ചെറിയ ഒരു മരം കയറി മുറിക്കണൊരു മോട്ടറാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമുക്ക് പെട്രോളിൽ ടൂട്ടി ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പെട്രോൾ പാരുക. പെട്രോൾ ഡയറക്റ്റ് പാർന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മളെ വാളിൻ്റെ പിസ്റ്റം പെട്ടെന്ന് അടിച്ചു പോകട്ടോ. അപ്പോൾ നമുക്ക് 1 ലിറ്റർക്ക് ഒരു 40 ടൂട്ടി ഓയിൽ ഉപയോഗിക്കണം. ടൂട്ടി ഓയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പിസ്റ്റം അടിച്ചു പോകും വാളിൻ്റെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചെയിനിന് ഓയിൽ കൊടുക്കൽ സാധാരണ കരി ഓയിലാണ് എല്ലാവരും കൊടുക്കൽ. പഴയ വണ്ടീൻ്റെ ഒഴിവാക്കിയ ഓയിൽ, അതുപോലെ കരി ഓയിൽ. പക്ഷെ ഞങ്ങൾ കൊടുക്കൽ നമ്മളെ പാം ഓയിലാണ്. അത് ഇപ്പോൾ ഉപയോഗിക്കുന്ന റഫൻ്റെ ഓയിലാണ്. അങ്ങനെയൊന്നുമില്ല, ഏതും ലൈറ്റ് ആയിട്ടുള്ള കട്ടില്ലാതെ ഓയിൽ ഉപയോഗിക്കണം ഏറ്റവും നല്ലത്. എങ്കിൽ നമുക്ക് പട്ടമുള്ള ചെയിൻ ഉണ്ടല്ലോ, കറക്റ്റ് മുറിയണ വാള്, അതിന് സോഫ്റ്റിലായിട്ട് ഓയിൽ ഇങ്ങനെ വരുള്ളൂ. അത് കട്ടിയിലാവുമ്പോൾ ആ പമ്പിന് ബ്ലോക്ക് വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. 1 ലിറ്റർ പെട്രോൾക്ക് നമ്മൾ 40 ടൂട്ടി ഓയിൽ നമ്മൾ പാരും. ടൂട്ടി ഓയിൽ പറഞ്ഞാൽ പെട്രോൾ മാത്രമാണ് പെട്ടെന്ന് പിസ്റ്റം പിടിക്കും, വാള് മാത്രം. ടൂട്ടി ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. അല്ല കുലുക്കിയല്ല, പെട്രോളും ടൂട്ടി ഓയിലും എല്ലാം മിക്സ് ആക്കണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ശരിക്കും രീതിയിൽ പാരുക. അതുപോലെ ക്യാൻ ഉപയോഗിക്കുമ്പോൾ ഇതിനൊരു ഒരു ചെറിയൊരു വാളുള്ള ടൈപ്പ് ക്യാനുണ്ട്. ഈ ബാറ്ററി വാട്ടറിൻ്റെ ഒക്കെ ഒരു വെള്ളം വരുന്ന തരം ക്യാനാണിത്. പക്ഷെ ഇങ്ങനത്തെ ക്യാനാകുമ്പോൾ നമുക്ക് നല്ല വെള്ളം ഇത് പാരുമ്പോൾ നല്ല പുറത്തേക്കൊന്നും പോകാണ്ട് നല്ല ക്ലിയർ ആയിട്ട് പാര. ഇങ്ങനത്തെ ക്യാനുകൾ ഉണ്ടാകുമ്പോൾ അത് നല്ല സേഫ്റ്റിയാണ്. സാധാരണ ക്യാനിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഇങ്ങനത്തെ ഈ കുനാപ്പുള്ള സാധനം ക്യാനിൽ അതിലായി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പിന്നുള്ളത് നമ്മളെ കയ്യിൽ നമ്മളെ മുള്ളുള്ള മരത്തുമ്മൽ, അതേമാതിരി തോൽക്കാനുള്ള മരത്തുമ്മലൊക്കെ നമുക്ക് ചവിട്ടി കയറാൻ ഒരു സിസ്റ്റമാണ് ഇത്. യൂട്യൂബിലൊക്കെ നമ്മൾ കാണും. ഇതെല്ലാം റേറ്റ്, സാധനം ഓൺലൈനിൽ വരുത്തുന്ന റേറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഷർഫുദ്ദീൻ സ്വന്തം റിസ്കിൽ പട്ടൊക്കെ വളച്ച് ബെൽഡ് ചെയ്ത് പേഡ് വാങ്ങി ഫിറ്റ് ചെയ്തുണ്ടാക്കിയ സാധനമാണ്. ഇതാകുമ്പോൾ നമുക്ക് മരത്തുമ്മലൊക്കെ സിമ്പിളായിട്ട് തളപ്പിടാണ്ട് ചവിട്ടിങ്ങനെ കയറി പോവാം. ആ ഒരു സിസ്റ്റമാണ്.
നിക്ക അപ്പോൾ ഗൈസ് നമ്മളെ വർക്ക് ഇന്നത്തോടെ സമാപിച്ചു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാതെ വരേക്കും. ഇസ്മി ലാല ഫിറോസ് സൈനിങ് ഔട്ട്.